എന്റെ പൊന്നു പ്രകാശ, നീ കൊച്ചിന്നാലിൽ അള്ളിപ്പിടിച്ച് കയറിയതാ? സ്കൂട്ടിൽ കയറിക്കോളാം അമ്മേ, ഒന്ന് തള്ളിത്താ. ഞാൻ പറഞ്ഞില്ലേടാ മോനെ വലിയ തോട്ടിയിട്ട് പറിക്കാന്ന്, വലിഞ്ഞു കേറിയ പറ്റത്തുള്ളവന്. അമ്മേ തോടി സൂക്ഷിച്ചൊക്കെ തന്നെ എത്ര മരം കേറിയിട്ടുള്ളത്. അറി മാവിന്റെ താഴെയൊന്നും മാങ്ങയും പിടിക്കത്തില്ല, ഉച്ചില മണ്ടയിലേ പിടിക്കത്തുള്ളൂ. അടിക്കണ്ട അടിക്കണ്ട. മാങ്ങ പറിക്കാൻ പോയവനെ ഉറുമ്പിനെ പറിച്ചിട്ടിരിക്കുന്നു. എങ്ങനെയാണെങ്കിൽ നീ മാവി കയറണ്ടായിരുന്നു, മാങ്ങയും പറിക്കണ്ട. തൂത്ത് കളയടാ. എന്റെ പുറത്തു വരുന്ന ഉറുമ്പിനെ ആദ്യം തൂത്ത് കളയടാ. ഞാൻ മൊത്തം ഉറുമ്പുള്ള ഒരു മാവിനെ കാണിച്ചു. ഞാൻ അറിഞ്ഞ ഈ ഉറുമ്പുണ്ടെന്ന് ഉള്ള ഉറുമ്പെല്ലാം കൂടെ കടിച്ച് നമ്മളെ ഇല്ലാതാക്കും. ഇങ്ങനെയാണെങ്കിൽ ഞാൻ മാവി കയറാൻ പറയത്തില്ലായിരുന്നു. കല്യാണം മാവി കയറാൻ അറിയായിരുന്നു. അവളെ കയറ്റി പറിപ്പിച്ചെങ്കിൽ അവള് താഴെ വീണേനെ. നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് കഴിഞ്ഞ് മാവി കയറാൻ അറിയാന്ന് ആരെങ്കിലും വിളിച്ച് പറിപ്പിക്കാം. ഉള്ളതെല്ലാം പറിച്ചെടുക്കാം. സോണിമോക്ക് പച്ചയ്ക്കും പഠിപ്പിച്ചും ഒക്കെ കൊടുക്കാം. എന്തായാലും ഉള്ളതെല്ലാം അണ്ണാൻ ചപ്പി മൊബൈൽ എടുത്ത് പോകത്തേ ഉള്ളു. അമ്മേ ഭാങ്ങയില നമ്മൾ പോകുന്നത് നാണക്കേടല്ലേ? ഓ ഒരു നാണക്കേടും ഇല്ല, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ ആരെങ്കിലും കേക്ക് പറിപ്പിക്കാന്ന്? നീ വാ, നീ വാടാ. എന്റെ മോളുടെ ജീവിതത്തിൽ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റത്തിനൊക്കെ മോൾക്കും കിരൺ സാറിനും ഒക്കെ പങ്കുണ്ട്. പാറമോൾക്കും അതിലൊന്നും കാര്യമില്ലമ്മ, അവളുടെ കഴിവുകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ. ഇത്രയും നാളും ആരും അത് ചെയ്തില്ലല്ലോ. എല്ലാ മനുഷ്യർക്കും ഇങ്ങനെ തന്നെ അമ്മ ഉയർച്ച ഉണ്ടാവുന്ന സമയം നന്നാവുമ്പോ ആരെങ്കിലും സഹായിക്കാൻ കാണും. രണ്ടുപേരും വന്നല്ലോ. ഞങ്ങള് വരങ്കയോടെ അല്ല വന്നത്, പച്ചമാങ്ങയായിട്ട. ഇത് കൊറേ ഉണ്ടല്ലോ. കല്യാണി എന്റിക്ക് പരിചയമുള്ള ഒരു വീട്ടിൽ നിന്ന് പറിച്ചതാ. ഒന്നും പറയണ്ട, മാങ്ങ പറിക്കുന്നതിന് പകരം ഉറുമ്പും കൂടാ പറിച്ചിട്ടത്. മാങ്ങ കിട്ടിയ എവിടെന്ന്? കല്യാണി കൊണ്ടുവന്നതാ. കാശുകാരി ആയതുകൊണ്ട് ഇവള് വാങ്ങിച്ചതായിരിക്കും. അതെ സോണിമോളെ, ഈ കടയിൽ നിന്ന് വാങ്ങിച്ച വിഷം അടിച്ച മാങ്ങയൊന്നും കഴിക്കരുത്, കുഞ്ഞിന്റെ ആരോഗ്യത്തിനൊന്നും നല്ലതല്ലേ. ഇത് വിഷം അടിച്ചതൊന്നുമല്ല, മാവിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പറിച്ചതാ. ജനിക്കാൻ പോകുന്ന ആൺകുഞ്ഞായതുകൊണ്ടാ ഉറുമ്പും കൂടെ ഒന്നും നോക്കാതെ വലിഞ്ഞു കയറിയത്. ഷർട്ടൊക്കെ ഒന്ന് മാറ്റിയൊന്നും കുളിക്കട്ടെ. ഇനി ഇതിന്റെ പേരിലായിരിക്കും യുദ്ധം. ഈ ആൺകുഞ്ഞ് ആൺകുഞ്ഞെന്ന പറച്ചില് എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇനിയിപ്പോ വിലക്കാൻ നോക്കിയാലും അങ്ങനെ പറയൂ, പിന്നെ അതിന്റെ പേരിൽ തർക്കിക്കാത്തതാ നല്ലത്. അമ്മ എന്തായി പറയുന്നെ? ഇത്രയും കാലം ഇവിടെ ആ വിഷയത്തിന്റെ പേര് കൊല്ലുമായിരുന്നു, ഇപ്പോഴും അത് അടങ്ങിയിട്ടില്ല. ഞങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കുഞ്ഞാങ്കുഞ്ഞാന്ന് ആ മുത്തശ്ശി വെറുതെ പറഞ്ഞതാ. അതെ, പ്രസവിക്കുന്നത് വരെ മോളെ എല്ലാവരും സ്നേഹിക്കാൻ വേണ്ടി ആ അമ്മ ഒരു നല്ല കാര്യം പറഞ്ഞതാ. ജനിക്കുന്നതിന് മുൻപും ജനിച്ചതിന് ശേഷവും കുഞ്ഞിന്റെ പേര് പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ ഞാൻ പിന്നെ മുഖമൊന്നും നോക്കത്തില്ല, ഇറങ്ങിപ്പോവാൻ പറയും.
അടിച്ചിറക്കിയാലും കുഴപ്പമൊന്നുമില്ല ആന്റി. പെൺകുഞ്ഞുങ്ങളെ വെറുക്കുന്നവരൊന്നും ഇവിടെ വേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും വിക്രത്തിന്റെ അച്ഛനും മുത്തശ്ശിയും ചേച്ചിയും ഒക്കെ പുറത്തു പോവും. കല്യാണിയോ അമ്മയും പോവില്ല. നിങ്ങൾ രണ്ടുപേരും എനിക്കൊപ്പം വേണം. ഞാനിത് അരിഞ്ഞുകൊണ്ട് തരാം. ഉപ്പ കേട്ടു. എന്റെ അമ്മോ കല്യാണി എന്റെ മരത്തിൽ കയറുന്നൊന്ന് കാണണമായിരുന്നു. ആണുങ്ങള് പോലും ഇങ്ങനെ കയറില്ല. ആണുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാ ഇവള് കുട്ടിക്കാലത്ത് ചെയ്തിരുന്നത്. അതുകൊണ്ട് അതില് അത്ഭുതമൊന്നുമില്ല. രാഹുലേട്ടാ, ഇവിടെ ചടങ്ങുകളൊക്കെ നടന്നപ്പോ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു. ഒരു വല്ലാത്ത നോട്ടമായിരുന്നു കിരണിന്റേത്. കല്യാണി ഇടം വലം തിരിയുമ്പോഴൊക്കെ ഒരേ നോട്ടം. അത് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ അവൾ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അവിടെയാണ് ചേട്ടന് തെറ്റിയത്. അവിടെ കള്ളിയല്ലേ പേരും കള്ളി. അതുകൊണ്ട് നേരെയല്ല അവള് നോക്കിയത്. ഇടം കണ്ണിട്ടാ അതാണ് സൂക്ഷിക്കേണ്ടത്. അവര് തമ്മിലിപ്പോ പഴയ സ്നേഹമൊന്നുമില്ലെന്നാ ഞാൻ കരുതിയത്. ആ, അങ്ങനെ ഒരു ധാരണയിലായിരുന്നു ഞാനും. പക്ഷേ ഇന്നത്തോടെ അതിന് മങ്ങലേറ്റു. കിരണിന്റെ സരയുന്റെ കല്യാണം കഴിയുന്നതുവരെ ഈ ആദ്യം മാറില്ല രാഹുലേട്ടാ. അതിനെനിക്കെന്ത് ചെയ്യാൻ പറ്റും? തീരുമാനം എടുക്കേണ്ടത് രൂപയാ. അതിലുപരി കിരണും അവൻ പാറുവിന്റെ കാര്യം പറഞ്ഞ് രക്ഷപ്പെടുക. പാറു ആ പേരെനിക്ക് കേൾക്കരുത്. അവൾ ഒറ്റൊരുത്തിയാ കല്യാണി ഇവിടെ എത്തിച്ചത്. പാറു സോണിയാണ് കിരണിനെയും കല്യാണിയും തമ്മിൽ അടുപ്പിക്കുന്നത്. പാറു അസുഖമായി കിടന്നപ്പോ ഹോസ്പിറ്റലിൽ വെച്ച് പോലും പറഞ്ഞു കിരണിനെ കല്യാണിക്ക് കൊടുക്കണമെന്ന്. ഏട്ടൻ പറഞ്ഞല്ലോ കിരണിന് കല്യാണിയോട് ഇപ്പൊ പഴയ പോലെ ഇഷ്ടമല്ലെന്ന്. അങ്ങനെയുള്ളപ്പോ സരയുമായിട്ട് അവൻ അടുക്കണ്ടേ? എന്നാൽ അവൾ ഇവിടെ ഉണ്ടെന്നുള്ള തോന്നല് പോലും കിരണില്ല. പഴയ സംസാരം പോലും അവളോടില്ല. ഞാൻ ഇത്രയും നാളും എന്റെ തലച്ചോറ് വെച്ച് കളിച്ചത് കിരണിനെയും സരയുവിനും ഒന്നിപ്പിക്കാനായിരുന്നു. അതിന് എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്ത് അവരെ ഞാൻ ഒന്നിപ്പിച്ചിരിക്കും. അതിനൊരു മാറ്റവുമില്ല. അതിനിടയില് കിരണും കല്യാണിയും തമ്മിൽ അടുക്കാതിരുന്നാ മതിയായിരുന്നു. അടുക്കരുതെന്നാ എന്റെ ആഗ്രഹം. എന്നാൽ അടുത്തു പോയാൽ ഇനി മുന്നിൽ ഒരു മാർഗമേ ഉള്ളൂ. കല്യാണിയുടെ മരണം. അവളെ കൊല്ലേണ്ടി വരും. മാസം നമുക്ക് വലിയ പരിക്ക് പറ്റിയിട്ടില്ല. പഴയ കാലത്തേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. എന്നാൽ വിക്രം നടത്തുന്ന ഇന്റീരിയർ സെക്ഷൻ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ വർഷം പരാപരമായിരുന്നു. എന്നാൽ ഈ വർഷം 900,000 നഷ്ടം. സ്റ്റാഫിന്റെ ശമ്പളം പോലും കൊടുക്കാൻ തികയുന്നില്ല. അത് നമ്മുടെ കമ്പനിയിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്. അല്ലാതെ അവന്റെ കയ്യിൽ നിന്ന് കൊടുക്കാൻ എവിടെ ഇരിക്കുന്നു? ഇത് എത്ര നാൾ തുടരും? രണ്ടു മൂന്ന് മാസം കൂടി കഴിയട്ടെ, പിന്നെ അതങ്ങ് കൂട്ടാൻ കഴിയട്ടെ. അല്ലെങ്കിലും സോണിയുടെ കമ്പനിക്കായിരുന്നു നമ്മൾ നേരത്തെ വർക്കൊക്കെ കൊടുത്തിരുന്നത്. ഇനിയും അത് മതി. കല്യാണി അവിടെ ഉള്ളതുകൊണ്ടാണോ സാർ? കല്യാണി അവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പും നമ്മൾ വർക്ക് കൊടുക്കുമായിരുന്നല്ലോ ഹരിയേട്ടാ. പിന്നെ ഐസക് സാർ ആത്മാർത്ഥമുള്ള വ്യക്തിയാ. വിശ്വസിച്ച് നമുക്ക് അദ്ദേഹത്തിന് വർക്ക് ഏൽപ്പിക്കാം. എന്നാ അതുപോലെയാണോ വിക്രം? വർക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, പണം വേണം. അത് മാത്രമേ ഉള്ളൂ വിക്രത്തിന്. അത് നമ്മുടെ കമ്പനിയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും. സാർ പറഞ്ഞത് ശരിയാണ്. കമ്പനി പൂട്ടാനാണ് തീരുമാനമെങ്കിൽ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
അടുത്ത വേഷം എത്തി. പല്ലുകൊള്ളാൻ വന്നതാണോ? അല്ല, നീ ഞങ്ങൾ കമ്പനി അടിക്കാൻ വന്നാണ്. ശരി, ആയിക്കോട്ടെ. എന്നടാ? ഞാൻ വിട്ട് വിട്ടോ? ഞാൻ ഇനി കല്യാണിനെ നോക്കൂല. കല്യാണിയെ ഇനി മുതൽ അളിയന്റെ പെണ്ണ, ഇനി മുതല് ഓളിന്റെ പെണ്ണ. അപ്പൊ പിന്നെ അളിയാതെ വിളിക്കുന്നതിന് ഒരു അർത്ഥം ഉണ്ടാവൂലേ? ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണോ? അളിയ, ആണും പെണ്ണും തമ്മിൽ ലവ് ആവുമ്പളേ പെണ്ണുങ്ങളെക്കാൾ ശക്തി വേണ്ടേ ആണുങ്ങൾക്ക്? പക്ഷെ ഇവളെ കല്യാണിക്ക് ഇന്നേക്കാളും ശക്തി ഉണ്ടെന്നെനിക്ക് മനസ്സിലായി. പക്ഷെ ഇങ്ങളത്ര ശക്തി ഇല്ലേനു, അതുകൊണ്ട് ഇങ്ങളാണ് ഓക്കെ പറ്റിയ ആണ്. എന്നാ പിന്നെ നിനക്ക് പറ്റിയ ഒരു പെൺകുട്ടിയെ ഞാൻ പറഞ്ഞുതരാം. അതാരാളിയാ? എടാ, ആദ്യം സോണിയ പിന്നെ കല്യാണിയെ, അവരെയൊക്കെ നോക്കാൻ നിന്നോട് പറഞ്ഞതാര? ആരാ? വേറാരാ? ഇങ്ങളെ മാമൻ തന്നെ. ആണല്ലോ. എന്നാ പിന്നെ ആ അങ്കിളുടെ മോളെ നിനക്ക് കെട്ടിച്ചു തരാൻ പറഞ്ഞു. ഏയ്, നീ എന്താ ആലോചിക്കുന്നേ? ഞാനേ സരയൂനെ ഓർത്തു പോയതാ. ദേ, നിനക്കൊരു കല്യാണം നടത്തി തരാൻ താല്പര്യപ്പെട്ട ആളിന് സരയൂനെ എന്താ നിനക്ക് കെട്ടിച്ചു തന്നാല്? അതൊരു നല്ലൊരു ചോദ്യമാണല്ലോ, വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണല്ലോ. അതെ, അവളാണെങ്കിൽ നിനക്ക് ചേരും, അവൾക്ക് നിന്റെ അത്ര ആരോഗ്യവും ഇല്ല. വിക്രമങ്ങളുടെ കൂടെ ഇവൻ നേരായ മാർഗത്തിൽ വന്നെന്നാ പറയുന്നത്. ഇനി സരയുവിനെ കെട്ടിക്കോളാവുന്ന. അത് കൊള്ളാൻ പൈച്ചു, നിനക്ക് ചേരുന്ന പെണ്ണ സരയു. പാറുമോളെ, ഇമ്പൾ തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിണ്ടേ, ഇനി ബൈജോട്ടിന്റെ ബാക്കിൽ പടക്കറിയല്ലേ. ഈ മാറ്റ് സത്യമാണെങ്കിൽ ഓക്കെ, ഡബിൾ ഓക്കെ. ഇന്നാ പിന്നെ ഞാൻ നേരെ പോയിട്ട് പെണ്ണ് ചോദിച്ചാലോ? അത് നടക്കോന്നറിയില്ല. നീ ആദ്യം സരയുവിനെ സ്നേഹിക്കണം, അവളുടെ മനസ്സ് കീഴടക്കിട്ട് വേണം നീ അവളെ പെണ്ണ് കാണാൻ. പക്ഷെ എന്റെ കയ്യിൽ അവളെ ഫോൺ നമ്പർ ഇല്ല. നീ അതിങ്ങനെ ഞാൻ തരാം. ഇതാണ് അവളുടെ നമ്പർ. ഇപ്പൊ തന്നെ അവളെ വിളിക്കരുത്, സാവകാശം വിളിച്ചാ മതി. പ്രേമിക്കുമ്പോ ഈ ആക്രാന്തം കാണിക്കരുത്. എനിക്കൊരു ആക്രാന്തം ഇല്ല. നീ ഒന്ന് പഴിച്ചാല് മൂന്നല്ലേ? ആദ്യ സോണി, രണ്ടാമത്തേത് കല്യാണി, രണ്ടും തോറ്റി. മൂന്നാമത്തേത് ആ ബഗാസുറിന്റെ മോള, ഓളാണ് എനിക്ക് പറ്റി പെണ്ണ്. സമയ സന്ദർഭം നോക്കി ഞാനവളെ വിളിച്ചോളാം. നീ വിളിക്കുന്നതിൽ നല്ലത് അവൾക്ക് മെസ്സേജ് അയക്കുന്നതായിരിക്കും. മെസ്സേജ് എങ്കിലും മെസ്സേജ്, ഇന്നു മുതൽ ഞാൻ അവളെ ഹൃദയത്തിലേക്ക് കടന്നു കയറാൻ പോവുക. പറകുട്ടിയ മോളെ, ഇനി മുതൽ ഇമ്മളെ ഒറ്റ കെട്ടോ. ബൈജു മ്യാമനെ ഒരിക്കലും ഒറ്റിക്കൊടുക്കരുത്. ബൈജു നന്നായ പിന്നെ നമ്മുടെ ടീമാ ബൈജു. കൊണ്ടുകൈ പിന്നെ നിങ്ങൾ പോയിട്ടേരി. അയ്യോ, ഞാനല്ലേ പോണ്ടേ, കൺഫ്യൂഷനായല്ലോ. ഞാൻ മോളുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് മുതൽ ബൈജു പ്രേമിച്ച് വശം കിടന്നു.